ഗൈസ്, വെൽക്കം ബാക്ക്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ചില്ലി ചിക്കനാണ്. അപ്പോൾ വീട്ടിലെ സാധനങ്ങൾ ഈ ലോക്ക്ഡൗണിൽ ഉള്ളതൊക്കെ വെച്ച് നമുക്ക് എങ്ങനെ ഈസി ആയിട്ടൊരു ചില്ലി ചിക്കൻ ഉണ്ടാക്കാമെന്ന് കാണിക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ 2 മുട്ട എടുത്ത് നല്ലോണം മിക്സ് ചെയ്തു, നല്ലോണം ബീറ്റ് ചെയ്തെടുത്തു. ഞാനിവിടെ 3 മുട്ട യൂസ് ചെയ്യുന്നുണ്ട്. ഞാൻ ആ കൺസിസ്റ്റൻസിയൊക്കെ നോക്കിയിട്ടാണ് 3ാമത്തെ മുട്ട ഇട്ടത്. അപ്പോൾ ആദ്യം ഞാൻ 2 മുട്ട ഇട്ട് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് നമുക്ക് മൈദ ആഡ് ചെയ്യാം. ഞാനൊരു 3 ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്യുന്നുണ്ട്. 3 ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്ത് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് കോൺഫ്ലവർ ആണ് ആഡ് ചെയ്യേണ്ടത്. അതൊരു ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ നമുക്ക് മതി. അപ്പോൾ നമ്മൾ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഒക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അതിൻ്റെ കൺസിസ്റ്റൻസി കാണുമ്പോൾ അറിയാം ഒത്തിരി തിക്കാണ്. അപ്പോൾ അതൊന്ന് ലൂസാക്കാൻ വേണ്ടി ഞാൻ 3ാമത്തെ മുട്ടയും കൂടി ആഡ് ചെയ്തു. അപ്പോൾ 3ാമത്തെ മുട്ട ഒന്ന് നല്ലോണം ഒന്ന് പൊട്ടിച്ചിട്ട് അതും കൂടി ഒന്ന് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കാം. പിന്നെ അതിൽ ആവശ്യത്തിന് ഉപ്പിടാം. ഞാനൊരു ഇത്തിരി ഉപ്പിട്ടു. പിന്നെ ഒരു ടീസ്പൂണോളം നമ്മുടെ കുരുമുളകും കൂടി ആഡ് ചെയ്യാം. നിങ്ങൾക്ക് എരിവ് നമ്മൾ അധികം എരിവ് ആഡ് ചെയ്യുന്നില്ല, ജസ്റ്റ് പച്ചമുളക് മാത്രമേ കറിയിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത്തിരി എരിവിന് വേണ്ടി ഞാൻ 1 ടീസ്പൂണോളം കുരുമുളകും കൂടി ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ആയി കഴിയുമ്പോൾ അതിലേക്ക് 1 ടീസ്പൂൺ നമുക്ക് സോയ സോസ് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ഫ്ലേവറിന് വേണ്ടിയാണ് സോയ സോസ് ആഡ് ചെയ്യുന്നത്. ഇവിടെ സോയ സോസിൻ്റെ ഫ്ലേവർ എല്ലാവർക്കും ഇഷ്ടമാണ്. ഞാൻ ഇത്തിരി സോയ സോസും കൂടി ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് അത് കഴിയുമ്പോൾ ജസ്റ്റ് ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടി ഞാൻ ആഡ് ചെയ്യുന്നത് റൈസ് പൗഡറാണ്, നമ്മുടെ അരിപ്പൊടി. അതൊരു ടേബിൾ സ്പൂണോളം ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം മിക്സ് ആയി കഴിയുമ്പോൾ നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് സെല്ലറി, നല്ല ചെറുതായിട്ട് കൂനാൻ നിറഞ്ഞ് വെച്ചിരിക്കുന്ന സെല്ലറി ഉണ്ട്. അതും കൂടി ഒരു ഫ്ലേവറിന് വേണ്ടി ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ട്. നിങ്ങൾക്കൊരു ടിപ്പും കൂടി പറഞ്ഞുതരാം. ചിക്കൻ നല്ല സോഫ്റ്റാണ്, ചിലരുണ്ടാക്കുമ്പോൾ ഭയങ്കര ഹാർഡായിപ്പോവും. അപ്പോൾ അതിനൊരു ടിപ്പായിട്ട് ചിക്കൻ നിങ്ങൾ കഴുകുമ്പോൾ നല്ല ഉപ്പിട്ട വെള്ളത്തിൽ കുറച്ച് നേരം ഒന്ന് വെക്കുക. അപ്പോൾ നമ്മുടെ ചിക്കൻ അടിപൊളിയായിട്ട് സോഫ്റ്റ് ആവും. കടിക്കുമ്പോഴേക്കും നല്ല ജ്യൂസി ഫീലായിരിക്കും. ഇത്തിരി കുറച്ച് നേരം നമുക്ക് ഉപ്പുള്ള വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. മിനിമം ഒരു മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്തൊന്ന് വെക്കുക. അത് കഴിയുമ്പോൾ നമുക്കൊന്ന് നല്ലോണം പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് വറുക്കാൻ വേണ്ടി ആഡ് ചെയ്യാം. ഷാലോ ഫ്രൈ ചെയ്താൽ മതി, ഡീപ്പ് ഫ്രൈ ഒന്നും ചെയ്യണ്ട. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ചിക്കനൊക്കെ അടിപൊളിയായിട്ട് വറുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതേ എണ്ണയിൽ തന്നെ ഒരു വലിയ ഇഞ്ചിയും ഒരു 5-6 വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്നത് നമുക്കിടാം. പിന്നെ നമുക്കൊരു 3 പച്ചമുളകോളം ഉണ്ടാവും, ചെറിയ പച്ചമുളകാണ്, അത് നമുക്ക് നല്ലോണം അരിഞ്ഞിടാം. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യുന്നത് വലിയ സവാളയാണ്. അത് ഏകദേശം ഇതൊക്കെ പോലെ ഒന്ന് അരിഞ്ഞെടുത്ത് നല്ലോണം ഒന്ന് ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം വേവിച്ചൊന്നും കളയരുത്, ജസ്റ്റ് ഒന്ന് സോർട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒരു 1/2 ടീസ്പൂണോളം ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ എരിവിന് വേണ്ടി ഞാൻ യൂസ് ചെയ്യുന്നത് പെപ്പറാണ്, അതൊരു 1/2 ടീസ്പൂണോളം മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇടാം. പിന്നെ എല്ലാവർക്കും ഇവിടെ സോയ സോസ് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനൊരു 3 ടേബിൾ സ്പൂണോളം സോയ സോസ് ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ആഡ് ചെയ്യുന്നത് ടൊമാറ്റോ സോസാണ്. ഇവിടെ അധികം ടൊമാറ്റോ സോസ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസാണ് ആഡ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തൊന്ന് കഴിയുമ്പോൾ അതിലേക്ക് നമുക്ക് ജസ്റ്റ് ഒരു 1/2 ഗ്ലാസ് വെള്ളത്തിൽ നമുക്കൊരു 2 ടേബിൾ സ്പൂണോളം ആഡ് ചെയ്ത് നമ്മൾ കോൺഫ്ലവർ ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ആ തിക്നെസ്സിന് വേണ്ടിയാണ് അത് ആഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ക്യാപ്സിക്കം ഒന്ന് ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലോണം അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ജസ്റ്റ് ആ ലിഡ് വെച്ചൊന്ന് മൂടി ഒരു 50 സെക്കൻഡ്സോളം ഒന്ന് മൂടി വെക്കുക. ജസ്റ്റ് അധികം നേരം ഒന്ന് വേവിച്ചാലായിരുന്നു. എന്നിട്ട് നമ്മുടെ ചിക്കനൊക്കെ ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങൾക്ക് ടാങ്കിനെസ് ഇഷ്ടമാണെങ്കിൽ ഒരു 1/2 ടീസ്പൂണോളം വിനീഗറും കൂടി ആഡ് ചെയ്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നമ്മുടെ ചില്ലി ചിക്കൻ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ അപ്ഡേഷന് വേണ്ടി എൻ്റെ ഇൻസ്റ്റാഗ്രാമും കൂടി ഫോളോ ചെയ്യുക ഗൈസ്. എല്ലാവരും സ്റ്റേ സേഫ്. ബൈ ഗൈസ്.